Hello, good morning friends. എല്ലാവർക്കും ലത്തി വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂർ മെജസ്റ്റിക് മെട്രോൻ്റെ തൊട്ടടുത്തായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ വിജയപുര എന്നൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ലോഗിൽ ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ലത്തി വ്ലോഗിലേക്ക് സ്വാഗതം. അതേപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പോയാലോ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ മെജസ്റ്റിക് മെട്രോ സ്റ്റേഷൻ്റെ അവിടുന്ന് ഒരു ചായ കുടിക്കാനുള്ള ഒരു ഇതിലാണ്. അടിപൊളിയുണ്ട് ഇവിടുത്തെ ചായ. എത്ര കുടിച്ചാലും നമുക്കൊരു മടുപ്പ് വരില്ല, പിന്നെയും കുടിക്കാൻ തോന്നും. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ചായ. ചായൻ്റെ ഗ്ലാസ് ചെറുതാണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റുള്ള ചായ. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ പോണത് ദേവനഹള്ളി ഭാഗത്ത് വിജയപുര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. വിജയപുരയിൽ ഞാൻ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഒരു മലയാളിയായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളവിടെ സംസാരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഫോൺ വിളിച്ച് പോകുമ്പോഴൊക്കെ അവിടെ ഉള്ളവർക്കൊക്കെ ഭയങ്കര ഒരു കൗതുകം, ഭയങ്കര രസമായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ട്രാജഡി ആയി തോന്നിയിട്ടുണ്ട്. എനിക്ക് ആരെയും സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. ഇനി അവരെന്താണെന്ന് വെച്ചാൽ അവർ ഫുള്ള് കന്നഡ മാത്രം സംസാരിക്കുന്ന ആൾക്കാരായിരുന്നു. അവർക്ക് കന്നഡ അല്ലാതെ വേറെ ഒന്നും അറിയില്ല. എനിക്കതിൻ്റെ മലയാളം അല്ലാതെ വേറെ ഒന്നും അറിയില്ലായിരുന്നു. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ അങ്ങനെ നിന്ന്. പക്ഷേ അതുള്ളവർ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. കുറേ കാലത്തിന് ശേഷം നമ്മളിപ്പോൾ ആ വർക്ക് ചെയ്ത് അതേ സ്ഥലത്തേക്ക് പോകും. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ട് സ്കൂളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഗെറ്റ് ടുഗദറിനൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ പോകില്ല, എല്ലാവരും കൂടി ഒരു മീറ്റപ്പ്. അതേപോലെ ഇപ്പോൾ എല്ലാവരും കാണാൻ പറ്റുന്നൊരു അവസരം. ആർക്കൊക്കെ നമ്മൾ ഓർമ്മ ഉണ്ടെന്നൊന്നും അറിയില്ല. കുറേ ആൾക്കാരൊക്കെ നമുക്ക് അറിയുന്നുണ്ട്. എന്താ പറയുക, കുറേ ആൾക്കാരൊക്കെ അവിടെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അവിടെയൊക്കെ ഒന്നും അവർ ആരും അറിയില്ല നമ്മൾ വരുന്നത്. ജസ്റ്റ് പോയി നോക്കാം. നമ്മൾ പോയിട്ട് അവർക്ക് നമ്മൾ അറിയുന്നുള്ളത് കാണാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇവിടുന്ന് ഒരു 1.5 മണിക്കൂറോളം യാത്ര ഉണ്ട് ഈ വിജയപുര എന്ന് പറഞ്ഞ സ്ഥലത്ത് കിട്ടാം. പുതിയ എയർപോർട്ടിൻ്റെ ആ ഭാഗത്തേക്കായിട്ടാണ് ഈ ഒരു ഇത് വരുന്നത്. അങ്ങോട്ട് പോകുന്ന യാത്ര നല്ല രസമുള്ള യാത്രയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അങ്ങനെ മെജസ്റ്റിക്കിൽ നിന്ന് നമ്മൾ ബസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ തീരെ ആളില്ല. ഈ ബസ്സിൽ പൊതുവേ അങ്ങനെ വലിയ ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ അവിടെ ഇറങ്ങുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ഇടയിലൊന്നും ആളിൽ കയറില്ല. അങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ലാത്ത. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് രാത്രിയുള്ള ബസ്സാണെന്നുണ്ടെങ്കിൽ നമ്മൾ മെജസ്റ്റിക് ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറി കഴിഞ്ഞാൽ അവിടെ ഇറങ്ങുന്നവർ അവർ ഓരോരോ വർക്കുകളൊക്കെ ചെയ്യും. എന്താ പറയുക, പച്ചക്കറി കട്ട് ചെയ്യൽ, പിന്നെ വീട്ടുകളിലെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്യലും, പിന്നെ എന്തെങ്കിലും തുന്നൽ, അവരെ എല്ലാ സംഭവങ്ങളും ഇതിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ബസ്സിൻ്റെ ഒരു അവസ്ഥ. നമ്മൾ സ്കൂൾ ബസ് അതേപോലെ തന്നെ സ്ഥിരം പോണ ബസ്സുകളില്ലേ, അതേപോലെ എന്നും ഒരേ ആൾക്കാർ പോണ ബസ്സാണ്. ഇപ്പോൾ കുറേ ബസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ബസ്സുകളൊക്കെ അങ്ങനെ മോഡലൊക്കെ മാറ്റിയിട്ടുണ്ട്. അന്ന് ഇങ്ങനത്തെ മോഡലല്ലേ, ഇനി വേറെ മോഡലേന് ബസ്. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ ബ്ലോക്ക് പെട്ടതാണ്. എങ്ങനെയാണ് പോയി നമ്മൾ ഇവിടുന്ന് എന്താ പറയുക, ഇത് പോണ വഴി എങ്ങനെയാണെന്ന് വെച്ചാൽ മെജസ്റ്റിക്കിൽ നിന്ന് പാലസ് റോഡിനാണ് പോകുന്നത്. പാലസ് റോഡിന് കുറേ അങ്ങോട്ട് പോയിട്ട് കുറച്ച് എന്താ പറയുക ഹെബ്ബാള് അങ്ങനത്തെ മെയിനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ സൈന്യം എന്ന് പറഞ്ഞാൽ മമ്മൂക്കാൻ്റെ ഒരു പടമൊക്കെ ഷൂട്ട് ചെയ്തിട്ടില്ലേ, ആ എയർപോർട്ടിൻ്റെ ഒക്കെ ഭാഗത്തു കൂടിയാണ് പോകുന്നത്. ദേവനഹള്ളി ആ ഒരു എയർപോർട്ടിൻ്റെ സൈഡിൽ കൂടിയാണ് ഈ ഒരു ബസ് പോകുന്നത്. പിന്നെ ഇത് നേരെ പോകുന്നത് നമ്മുടെ ഈ ബസ്സല്ല, ഈ ഒരു റൂട്ട് നേരെ പോകുന്നത് കോളാർ റോഡ്, നമ്മളെ ഈ KGF ഷൂട്ട് ചെയ്ത ആ സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനൊക്കെ ഉള്ള ഒരു ഏരിയയിലേക്കാണ് പോകുന്നത്. പിന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ടൈമിന് ഒരു പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ, പക്ഷെ അന്ന് അവിടെ ഷൂട്ടിങ്ങിൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നതായതുകൊണ്ട് പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള പെർമിഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കൂടി ഒന്ന് കാണിക്കാം. ഇവിടുന്ന് എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു 1.5 മണിക്കൂറോളം യാത്ര ഉണ്ട്. ഇതിലിനി കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും നല്ല വർക്കൗട്ടാണ്. നമുക്ക് അങ്ങനെ പോണ വഴിയിലുള്ള കാഴ്ചകളൊക്കെ ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. കുറച്ചിങ്ങനെ ടയർഡായിട്ടുണ്ട്. ട്രെയിനിൽ വന്നതിൻ്റെ ഒരു മൂഡോഫും കാര്യങ്ങളൊക്കെ. നല്ല ചൂടാണ്, വലിയ തണുപ്പൊന്നുമില്ല. ഞാൻ നിൽക്കുന്ന ടൈമിൽ നല്ല തണുപ്പുള്ളൊരു ടൈമിൽ നിന്ന്, നല്ല തണുപ്പ് വെച്ചാൽ നമ്മൾ ഉച്ചക്കൊക്കെ നമ്മൾ എന്താ പറയുക ജാക്കറ്റൊക്കെ ഇട്ടിട്ട് നടക്കാൻ പറ്റുള്ളൂ. അത്രമാതിരി തണുപ്പുള്ളൊരു ടൈമിൽ. ഇതാണ് നമ്മളെ പാലസ് റോഡ് കേട്ടോ. പാലസ് റോഡിലുള്ള പാലസിൻ്റെ മതിലാണ് ഈ ഒരു കാണുന്നത്. ഈ ഒരു സൈഡിൽ അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് കല്യാണങ്ങൾ അങ്ങനത്തെ കുറേ ഫങ്ഷൻസ് നടക്കുന്ന ഹാളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള അധിക കല്യാണങ്ങളൊക്കെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ നടക്കുക. ഇതിൽ പാലസ് ഗേറ്റ് 1, ഗേറ്റ് 2, ഗേറ്റ് 3 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ ഇതുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ട ഒരു ഇതൊക്കെ രാത്രിയൊക്കെ ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് നല്ല രസമാണ് കാണുക. ഈ ഒരു വഴി കൂടിയുള്ള യാത്ര. പാലസ്, ശീശൽ, മഹൽ അങ്ങനെ കുറേ ഇത് ലക്ഷറി ആയിട്ടുള്ളതുണ്ട്, നോർമലായിട്ടുള്ളതുണ്ട്, ഒരുപാടുണ്ട് കേട്ടത്. രാത്രി ഇവിടെ മൊത്തം ബ്ലോക്കാവും. പകൽ തന്നെ ബ്ലോക്കാണ്, പക്ഷെ രാത്രിയിൽ പോകുമ്പോൾ കുറച്ചും കൂടി കണ്ട് ബ്ലോക്കാവും. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ എന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. അതിനകത്ത് ഇവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ എന്താ പറയുക വിളിക്കാത്ത കല്യാണത്തിന് പോകുന്ന പോലെ കുറേ ആൾക്കാർ പോകുന്നതൊക്കെ ഉണ്ട് കേട്ടോ.
എൻ്റെ ഫ്രണ്ട് ഇതേമാതിരി പറഞ്ഞു നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞു ഒരു പ്രാവശ്യം വന്നപ്പോൾ. പക്ഷെ എന്തോ ഒരു ചടപ്പായിട്ട് ഞാൻ പോയില്ല. ഒരു കന്നഡയിൽ എന്തെങ്കിലും ചോദിച്ചാൽ നമ്മളാ പോയിട്ടില്ല. അങ്ങനെ നമ്മൾ ദേവനഹള്ളി ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ദേവനഹള്ളി ബസ് സ്റ്റാൻഡിലുള്ള ഒരു കാഴ്ചയാണിത്. അടിപൊളിയാണ്. ഇവിടെ അത്യാവശ്യം വലിയൊരു സിറ്റി തന്നെയാണ് കേട്ടോ. ബസ് സ്റ്റാൻഡ് റൈറ്റ് സൈഡിലാണ്. ഇവിടെയാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. ഇവിടെ നല്ല തിരക്കുണ്ടാവും ഏത് ടൈമിൽ. അന്ന് ഇതേപോലെ തന്നെ നല്ല തിരക്കുണ്ടാവും. ഇവിടെ നല്ല ചായ ഉണ്ടാവും. അങ്ങനെ നമ്മൾ വിജയപുരം എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കായിട്ടുള്ള ഒരു ഗ്രാമമാണ് കേട്ടോ. സത്യം പറഞ്ഞത് ആ ഗ്രാമത്തിലുള്ള ഒരു ടൗണ് അടിപൊളിയാണ്. ഇവിടുത്തെ ആൾക്കാരാണ് ഏറ്റവും സൂപ്പറായിട്ടുള്ള ആൾക്കാരാണ്. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. ഞാൻ ഇവിടെ ഒരു കുറച്ച് കാലം ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ കാലത്തിന് ശേഷം വന്നപ്പോൾ അതേപോലെ പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല ആ ഒരു ടൗൺ. ഈ ഒരു ടൗണും ഇവിടുത്തെ ആൾക്കാരൊന്നും ഞാൻ പ്രത്യേകിച്ച് ആരും കണ്ടിട്ടൊന്നുമില്ല. ചായ കുടിച്ചിരുന്നൊരു ഹോട്ടലുണ്ട്. അതേപോലെ പിന്നെ ഇവിടെ നമ്മൾ വണ്ടിയിൽ ഓട്ടോയിൽ സ്ഥിരമായിട്ട് ഓട്ടോ വിളിച്ചിരുന്ന എടുത്തുണ്ട്. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ ഒന്ന് കാണാം. പിന്നെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട് സ്ഥിരം വന്നിരുന്നത്. പിന്നെ നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാം. അവിടെ പോകട്ടോ. ಪ್ಲೀಸ್ ಸಬ್ಸ್ಕ್ರೈಬ್ ಚಾನಲ್, ಶೇರ್, ಲೈಕ್ ಆ್ಯಂಡ್ ಕಾಮೆಂಟ್ ಮಾಡಿ. ಮತ್ತು ಚಾನಲ್ನ ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿ. ಕೃಷ್ಣಕುಮಾರ್, ಸತೀಶ್ ಕುಮಾರ್, ವರ್ಕೋ ಬಿಸ್ನೆಸ್. ഓക്കെ, താങ്ക് യു. ബസ് സ്റ്റാൻഡിൻ്റെ അകത്തുള്ള ഒരു ഹോട്ടലായിരുന്നു ഇട്ടത്. ആ ഹോട്ടൽ ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. ഈ ഹോട്ടലിൽ നിന്നാണ് ഞാൻ സ്ഥിരമായിട്ട് നെയ്റോസ്റ്റ് സംഭവങ്ങളൊക്കെ കഴിച്ചു. നല്ല വൃത്തിയുള്ളൊരു ഹോട്ടലായിരുന്നു. എന്തോ അറിയില്ല, അത് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് പൊരിച്ച് ചായക്കടയൊക്കെ ഉണ്ട്. അതേപോലത്തെ മൊബൈൽ ഷോപ്പ് ഇതൊക്കെ അതേപോലെ തന്നെ ഉള്ളത്. ഇതാണ് നമ്മളെ പട്ടുനൂലിട്ട പട്ടുനൂല് ഇവർ ക്ലിയർ ചെയ്യണം. എന്താ പറയുക, ഇവരെല്ലാം ഇങ്ങനെ ചേഞ്ച് ചെയ്ത് നല്ലതും ചീത്തയൊക്കെ മാറ്റി വെക്കുന്നതാണ്. ആ ഒരു ഇലയെന്ന് മാറ്റി വെക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹായ് ബ്രോ, ഇതിൻ്റെ ഉള്ളിലൊരു കിടികിടി സൗണ്ട് ഉണ്ട് കേട്ടോ. ഹലോ. ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് ഇവർ ചെയ്യുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഫാക്ടറി ഉണ്ട്. ആ ഫാക്ടറിക്ക് ഇവർ ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ സ്റ്റാഫുകളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വിജയപുര ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ ഇവിടുത്തെ കുറേ ലോക്കൽസ് ആൾക്കാരെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ സ്റ്റുഡൻസുകളാണ്. അതേപോലെ തന്നെ ഇവർ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് മലയാളത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര കൗതുകമായിട്ട് നമ്മളീ കൂടി വീഡിയോയിൽ പെടുത്തുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നതാണ്. നമുക്ക് കുറേ കാലത്തിന് ശേഷം വന്നൊരു ഫീലിംഗ് ഒന്നും തോന്നുന്നില്ല. അപ്പം ഇവരെല്ലാവരും ഇവിടെ പഠിക്കുകയാണ്. പേരെന്ന് ബാലാജി, അരവിന്ദ്, ഋത്തിക്, അഭിഷേക്, വിഷ്ണു, ചരൺ, ധനു, ചന്ദൻ. ഇത് ഇവരൊരു ബർത്ത്ഡേ മോനാണ് കേട്ടോ. ഇതാണ് ബർത്ത്ഡേ മോന്. മെനി ഹാപ്പി റിട്ടേൺസ് ഓഫ് ദി ഡേ. ഓക്കെ, ബൈ. നമുക്ക് വിഷ്ണു ഇവനാണ് ഈ വീഡിയോ കംപ്ലീറ്റ് നമ്മളെ കൊണ്ട് എടുപ്പിച്ചത് കേട്ടാ. ഇവനെന്താ പറയുക, കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് തന്നെ. ആ சொல்லு ಕನ್ನಡ சொல்லு. ಸರ್ಪ್ರೈಸ್ ಆ್ಯಂಡ್ ಲೈಕ್ ಬ್ರೋ ಇವತ್ತು ನಮ್ಮ ಫ್ರೆಂಡು ವಿಷ್ಣು ಅನ್ನೋದು ಬರ್ಡೇ ಇದೆ. ಇವರೆಲ್ಲರೂ ವೀಡಿಯೋ ತೊಗೊತಾ ಇದ್ದಾರೆ, ಸೆಲೆಬ್ರೇಟ್ ಮಾಡ್ತಾ ಇದ್ದೀರಿ ಬ್ರೋ. ಇವ್ರ ಚಾನಲ್ಗೆ ಲೈಕ್ ಮಾಡಿ, ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿ ಬ್ರೋ. ಪ್ಲೀಸ್ ಸಪೋರ್ಟ್ ಅಸ್ ಬ್ರೋ, ಪ್ಲೀಸ್. ಲೈಕ್ ಆ್ಯಂಡ್ ಶೇರ್. ಓಕೆ, ಬೈ. ಇವತ್ತು ಇವರು ನಮಗೆ ಕೇಕ್ ಕೊಡಿಸ್ತಾರೆ. ಕೇಕ್ ಕೊಡಿಸೋರ್ಗು ನಾವು ಬಿಡಲ್ಲ ಅಷ್ಟೇ. ಕೇಕ್ ಜ್ಯೂಸ್ ಥಿಂಗ್. ഓക്കെ ബ്രോ. ഓക്കെ, താങ്ക് യു. ഞാനിവിടെ വർക്ക് ചെയ്യുന്ന ടൈമിന് ഈ ഒരു സ്ഥലത്ത് വന്ന് റൈറ്റ് പറഞ്ഞിട്ട് നമുക്ക് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ കിട്ടും. എൻ്റെ അടുത്തൊരു ജാക്കറ്റ് ഉണ്ട്. ഞാൻ ഈ ഒരു ഭാഗത്തു നിന്നാണ് വാങ്ങിച്ചത്. ഈ അക്കൻ്റെ അടുത്തു നിന്നല്ല, പിന്നെ ഈ ഒരു ഭാഗം ഇവിടെ ഒരു ചെങ്ങായി ഉണ്ടായിരുന്നു. പുള്ളിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചിരുന്നു. 200 രൂപയ്ക്ക് അന്ന് വാങ്ങിച്ചിരുന്നു. ആ ജാക്കറ്റാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. അവർ ഇവിടുന്ന് മാറിയും തോന്നുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ള ഒരു പട്ടുനൂൽ പുഴുവിൻ്റെ ഒരു പട്ട് പ്രോസസ്സിങ്ങിൻ്റെ ഒരു ഫാക്ടറിയിലാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ ഈ ഒരു സംഭവം നടക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. വരി കേട്ടോ. ഇവിടെ കുറേ സെല്ലേഴ്സും കാര്യങ്ങളും അതേപോലെ തന്നെ ഇവരിവിടെ കൊണ്ടുവന്നിട്ട് ആക്കുന്ന, അതേപോലെ ഇത് മാറ്റുന്ന ഓരോ സംഭവങ്ങൾ ചെയ്യുന്നത്. ഇതാണ് കേട്ടോ പട്ട് കേട്ടോ. നമ്മൾ അവിടുന്ന് കണ്ടില്ലേനു, ബസ് സ്റ്റാൻഡിൽ നിന്ന് കണ്ടില്ലേനു. അവരവിടുന്ന് എല്ലാം ക്ലിയർ ചെയ്തിട്ട് വരും. ക്ലിയർ ചെയ്ത് വന്ന് ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഇവിടുന്ന് എന്താ പറയുക, ഈ ഒരു ഫാക്ടറി എടുക്കും. ഫാക്ടറി എടുത്തിട്ട് അത് മാറ്റി വെക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. കണ്ടില്ലേ,
ഇതാണ് പട്ടിട്ടോ, അടിപൊളിയല്ലേ, സൂപ്പർ. ഒരുപാടുണ്ട് ഇതിലുണ്ട് കംപ്ലീറ്റ്. ഇതാണ് വിജയപുര വെജിറ്റബിൾ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ മാർക്കറ്റ് കിട്ടും. അവിടെ ഏത് ടൈമിലും നല്ല ഫ്രഷ് എന്താ പറയുക വെജിറ്റബിൾ ഫ്രൂട്ട്സ് ഒക്കെ കിട്ടുന്ന ഒരു ഏരിയ. ഫുള്ള് ഇലകളാണ്. ഈ ഇലയില്ലേ, ഈ ഒരു ഇതിൻ്റെ ഈ ഇലയിട്ട് നോക്കിയാൽ നല്ല ടേസ്റ്റുള്ള സംഭവമൊക്കെ ചെയ്യുന്നതാണ്. അല്ല നല്ല റേറ്റ് കുറഞ്ഞിട്ട് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ വില്ലേജിൽ നിന്നൊക്കെ ചെയ്യുന്നതാണ്. അതേപോലെ കുറേ പച്ചക്കറി സാധനങ്ങളെല്ലാം ഇവിടെയുള്ള വില്ലേജിൽ നിന്ന് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇതിൽ കംപ്ലീറ്റ്. ഇവിടെ വന്നിട്ട് ഞാൻ ഒരു പ്രാവശ്യം കടുക് മേടിക്കാൻ വേണ്ടി വന്നിട്ട് ഇവർക്ക് കടുക് പറഞ്ഞിട്ട് മനസ്സിലായില്ല. കന്നഡ അറിയാത്തതുകൊണ്ട് അത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ലായിരുന്നു. ലാസ്റ്റ് കടുക് മേടിക്കാതെ പോയി. അതേപോലെ തന്നെ മഞ്ഞൾ സംഭവം മനസ്സിലാവായിട്ട് ഞാൻ അവിടുന്ന് വാങ്ങിക്കാതെ പോന്നിട്ടുണ്ട്. ഈ കടയിൽ നിന്നാണ് ഞാൻ അന്ന് വാങ്ങിക്കാതെ പോകുന്നത്. അത് ഭയങ്കര ഒരു സംഭവമായിരുന്നു അതൊക്കെ. അങ്ങനെ ഓരോരോ എന്താ പറയുക നൊസ്റ്റാൾജിയ. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ചിക്കൻ മേടിച്ചിരുന്ന ഒരു ഷോപ്പാണ് കേട്ടത്. ഷോപ്പിൽ ഒരുത്തുണ്ട്. അതിൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് ഞാൻ അങ്ങനെ കമ്പനി അടിച്ച് ഇങ്ങനെ കുറച്ചായി ഇരിക്കും. പക്ഷേ ഇവിടെ കുറേ നായ്ക്കളുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ അവിടെ വല്ലാതെ ഇങ്ങനെ വന്ന് നിൽക്കലില്ല. ഇപ്പോൾ ഇവിടെ ആളില്ലാന്ന് തോന്നുന്നു. ഈ ഒരു വഴി കൂടിയാണ് നമ്മളെ റൂമിലേക്ക് പോയിരുന്നത് കേട്ടോ. ഈ ഒരു സൈഡിലുള്ള നല്ല രസമാണ് ഇതിൽ കൂടെ പോകാൻ. പിന്നെ അതേപോലെ തന്നെ രാത്രി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല നായ്ക്കളുണ്ടാവും. അപ്പോൾ ഞാൻ ഇതിൽ കൂടെ ഇങ്ങനെ മിണ്ടാതെ പോലെ എന്താ വെച്ചാൽ സൗണ്ട് ഉണ്ടാക്കി. അപ്പോൾ എല്ലാ ഭാഗത്തും നായ്ക്കളായിട്ട് ഓടിയിട്ട് വരും. ഇവിടെയൊക്കെ കുറേ കടകളൊക്കെ പുതിയതാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പണ്ട് ഇത്ര സെറ്റപ്പൊന്നും അല്ലായിരുന്നു. കുറേ മാറ്റം വന്നിട്ടുണ്ട്. ഹായ്. പിന്നെ ഇവിടെയൊക്കെ പണ്ട് എന്താ പറയുക ഉള്ള അതേമാതിരത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെ. ഇവിടെ വലിയൊരു ഡെവലപ്പിംഗ് ഇല്ലാത്തൊരു ഏരിയ എന്നറിയില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പക്ഷേ ബിൽഡിങ് മേലക്കൊക്കെ വന്നിട്ടുണ്ട്. ഈ ബിൽഡിംഗ് ഒന്നും അന്നില്ലായിരുന്നു. ഇതൊക്കെ പുതിയതായിട്ട് വന്ന കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഷോപ്പ് ഇവിടെ അധികം ഷോപ്പുകൾ ഉച്ചൻ്റെ ശേഷമാണ് ഓപ്പണാക്കുക. എല്ലാ ഷോപ്പുകളും വൈകിട്ടൊന്നും രാവിലെ ഒന്നും അങ്ങനെ എല്ലാ ഷോപ്പുകളൊന്നും ഓപ്പൺ ആക്കില്ല. പിന്നെ ഇവിടെ കുറേ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു വഴി കൂടി പോയിട്ട് നമ്മളിങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ട് അങ്ങനെ കമ്പനി ആയിട്ടുള്ള കുറേ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഇക്കാൻ്റെ ഒരു ഷോപ്പ് എന്നാണ് ഞാൻ ഇക്കാനൊന്നും ഇപ്പോൾ കാണുന്നില്ല. അതേപോലെ തന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൽ ഉത്സവം എന്ന് പറഞ്ഞാൽ നല്ല സെറ്റപ്പ് ഉത്സവം കേട്ടോ. ഇത് നല്ല പരിപാടിയുണ്ടാവും. മൊത്തത്തിൽ ഇവിടെ ഈ ഒരു ഇത് മൊത്തം അവർ സമീപിച്ച് ആകെ സെറ്റാക്കിയിട്ടുണ്ടാവും. പിന്നെ ഫുഡൊക്കെ ഫ്രീ ആയിരുന്നു. എല്ലാവർക്കും ഫുഡ് ഫ്രീ ഉണ്ടാവും. അതേപോലെ തന്നെ പൂവൊക്കെ വെച്ചിട്ട് നല്ല രസമാണ് കാണാൻ. ഇവിടെ ഒരു പൂജാരി ഉണ്ടായിരുന്നു. പൂജാരി എപ്പോഴും നമ്മൾ കാണുമ്പോൾ നമ്മളെ വിഷ് ചെയ്യുന്നു. അങ്ങനെയാണ് വിഷ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ അവരൊന്നും ആരും കാണുന്നില്ല. ഇപ്പോൾ നമ്മളെ പരിചയമുള്ള ആരും കാണുന്നൊന്നുമില്ല ഈ ഒരു ഭാഗത്ത്. അവിടെ നമ്മൾ ബസ് സ്റ്റാൻഡ് ഇറങ്ങിയിട്ട് നേരെ ഇങ്ങനെ ഉണ്ട് നടന്നു വരില്ല. നടന്നുകൊണ്ട് വരുമ്പോൾ രാത്രി 11 മണിക്കൊക്കെ ഇവിടെ ആരും ഉണ്ടാവില്ല. നല്ല തണുപ്പായതുകൊണ്ട് ആളേ ഉണ്ടാവില്ല. ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോയാലോ. എൻ്റെ നായ്ക്കളുണ്ടോ? ഇതേമാതിരത്തെ ഇഷ്ടം പോലെ ഉണ്ടാവും ഇവിടെ. നല്ല വലിയ നായ്ക്കൾ. നേരെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആവും. ഇതിനങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ഒരു അമ്പലം പള്ളി ഒരേ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു സ്ഥലം. നമ്മൾ എന്താ പറയുക ജുമായൊക്കെ സംസ്കരിക്കാനും എടുക്കാൻ വരിക, അധികം എടുക്കാൻ വരിക. പിന്നെ സാധാരണ നമ്മളവിടെ വർക്ക് ചെയ്യുന്ന ആ സൈറ്റിലാണ് കേട്ടോ. ഇതെല്ലാം ഒരു മാറ്റമില്ല കേട്ടോ. ഇവിടെ കുറേ ഈ തട്ടുകട അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, ഈ നമ്മളെ ഈ ഫുഡിൻ്റെ കാര്യങ്ങളില്ലേ അങ്ങനത്തെയൊക്കെ വിൽക്കുന്ന ഒരു ഇതാണ്. ഈ മലചരക്ക് സംഭവങ്ങളില്ലേ അതിൻ്റെയാണ് ആ ഏരിയയാണിത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നേരാണ്ട് പോണ ആ ഏരിയക്ക് പറയുന്ന പേരാണ് ഗാന്ധി ചൗക്ക് എന്ന് പറഞ്ഞത്. ഈ ഗാന്ധി ചൗക്കാണ്. ഗാന്ധി ചൗക്കിലാണ് നമ്മളെ റൂം ഉണ്ടായിരുന്നത്. അയ്യോ ഹായ് ബ്രോ, സുഖം. ഇത് നമ്മളവിടെ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ആളാണ് കേട്ടോ. ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല ആളെ. ഹരീഷെങ്കിൽ ഹരീഷ് എന്ന് പറഞ്ഞ ആളുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. हेलो ब्रो. गुड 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 ब्रो. नहीं चाय पिया. ഒരു പ്രൈവറ്റ് കമ്പനിയിലെ എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ ഇവരെ നമുക്ക് സാധനങ്ങളെല്ലാം എക്സ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത് അവരുടെ സ്റ്റാഫാണിത്. ഹരീഷ് ഭായും ഹരീഷ് ഭായിൻ്റെ ബ്രദറുമാണിത്. കിരൺ. ഇവർ രണ്ടാളും കൂടി ഇരുന്ന് ഇവരെല്ലാവരും കൂടിയാണ് ചെയ്തത്. പിന്നെ വേറെ ഒരു അനിൽ എന്ന് പറഞ്ഞൊരു ബ്രോയും കൂടി ഉണ്ട്. അവർ ഇവിടെയാണ്
അവരെ വീട് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ നിന്നിരുന്നത് ഈ വിജയപുരയിൽ ഈ ഒരു ഗാന്ധി ചൗക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവരിപ്പോൾ അവിചാരിതമായിട്ട് ഞാൻ കണ്ടതാണ്. നമ്മളെ റൂമിൽ നേരെ മുന്നിലാണ് കാണുന്നത്. അപ്പോൾ റൂം കാണാൻ വേണ്ടിയിട്ടും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതേന്. അപ്പോഴാണ് പുള്ളിനെ കണ്ടതും ഇവരെല്ലാവരും കണ്ടത്. ഭയങ്കര സന്തോഷമായിട്ടാണ്. എത്രയോ അതിന് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവർക്ക് എന്താ പറയുക, മലയാളം ഒന്നും അറിയില്ല. അതിൻ്റെ ഒരു വലിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അതേമാതിരി എനിക്ക് കന്നഡ ഒന്നും അറിയില്ല. അതാണ് വലിയൊരു സംഭവം. ഇതാണ് ഗാന്ധി ചൗക്ക്. ഈ ഗാന്ധി ചൗക്ക് എന്ന് ഇവിടെ വരാനുള്ള കാരണം ഇവിടെ ഒരു ഗാന്ധിയുടെ പ്രതിമ ഉണ്ട്. ആ ഗാന്ധിയുടെ പ്രതിമ എവിടെയെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അതൊരു ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് ഗാന്ധി. അപ്പോൾ ഞാൻ ഇവിടെ ഒരാളോട് അന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഗാന്ധിനെ ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചതാണ് ബിൽഡിങ്ങിൻ്റെ മുകളിൽ നോക്കുന്നത്. അപ്പോൾ ആ മുകളിൽ എന്താ പറയുക, മൊത്തം കവർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഗാന്ധി ചൗക്ക് എന്ന് പറഞ്ഞ അങ്ങാടി. ഇവിടെ ബസ് സ്റ്റാൻഡ് ഒന്നുമല്ല, ഇവിടെ ജസ്റ്റ് എന്താ പറയുക ഈ പച്ചക്കറി സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. അത് ആ തൊട്ടടുത്ത് കാണുന്ന ടെമ്പിളില്ല, നല്ല ഉത്സവങ്ങളൊക്കെ നടക്കുന്ന രഥോത്സവമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു രഥം ഉണ്ടാവലുണ്ട്, ആ രഥോത്സവം നടക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഉണ്ട് നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഒരു ഷോപ്പ് ഉണ്ട്, ടീ ഷോപ്പ് രഞ്ജിത്ത് എന്ന് പറഞ്ഞിട്ട്. പുള്ളി ഇപ്പോൾ അവിടെ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. അതേപോലെ തന്നെ ഇവിടെ സീഡ്സ് ഒക്കെ കിട്ടും, നല്ല അടിപൊളി സീഡ്സ് ഒക്കെ കിട്ടുന്ന ഷോപ്പുണ്ട്. നമ്മൾ ഇടയ്ക്ക് വന്നിട്ട് സീഡ്സ് ഒക്കെ വാങ്ങി കേൾക്കും. ഈ ഒരു റോട്ടിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാലും ബസ് സ്റ്റാൻഡിൽ കേൾക്കും, ഇതിൽ പോയി കഴിഞ്ഞാലും ബസ് സ്റ്റാൻഡിലെത്തും, ഈ റോട്ടിൽ പോയി കഴിഞ്ഞാലും എത്തും. ഞാൻ എല്ലാ റോഡിലും അതിൽ കൂടി പോകും. ഈ ഒരു ബിൽഡിങ്ങിൽ ഏറ്റവും ടോപ്പിലായിരുന്നു ഞാൻ താമസിക്കുന്നത് കേട്ടോ. വീട്ടിൻ്റെ ഓണറൊക്കെ അവിടെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. നമ്മളിപ്പോൾ ഒരു പരിപാടിക്ക് വന്നതായതുകൊണ്ട് അവിടെ പോയി കഴിഞ്ഞിട്ട് ആക്കാമെന്നില്ല. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് പഴയ ടെമ്പിളുകളുണ്ട്, 1000-2000 വർഷം പഴക്കമുള്ള ഒരുപാട് ടെമ്പിളുകളുള്ളതിൻ്റെ ഇടയിലാണ് ഈ ഒരു ടൗൺ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കുറേ ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ആദ്യം പഴയ ഒരു ബിൽഡിങ്, ഞാൻ ഇവിടുന്ന് ആദ്യം ഫുള്ള് വെള്ളത്തിൻ്റെ ബോട്ടിൽ വാങ്ങിച്ചിരുന്ന ഒരു ഏട്ടൻ്റെ ഷോപ്പാണ്. ഞാൻ പോയി നോക്കട്ടെ, പുള്ളി പിന്നെ അറിയുമോ അറിയില്ല. ഹായ്, you know me before? Stay here. ഓക്കെ, ഇവർക്ക് എന്നെ മനസ്സിലായിട്ടില്ല. ഞാൻ ഇവിടുന്ന് ഇനി ഫുള്ള് വെള്ളത്തിൻ്റെ ബോട്ടിൽ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ നമ്മളെ ബിൽഡിങ്ങിൻ്റെ ഓണറെ ഷോപ്പാണ് ആ കാണുന്നത് കേട്ടോ. അതിൻ്റെ അടുത്ത് പിന്നെ ഗാന്ധിൻ്റെ പ്രതിമയാണ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗാന്ധിൻ്റെ പ്രതിമ. ഈ ഗാന്ധിൻ്റെ പ്രതിമ ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ ഗാന്ധി ചൗക്ക് എന്ന് പറഞ്ഞ പേര് വരാനുള്ള കാരണം കേട്ടോ. നമ്മളെ ഹരീഷ് ഭായ് നമുക്കിവിടെ ചായയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഹരീഷ് ഭായും കിരണും നല്ല മെലിഞ്ഞിട്ടുണ്ട്, സ്ലിം. നല്ല രസമായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഒരു മെമ്മറി എനിക്ക് എന്താ പറയുക, മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഇവിടെ ഈ ടീ ഇല്ലേ, അടിപൊളി ടീ ആണ് ഇവിടുത്തെ ടീ കേട്ടോ, സൂപ്പറാണ്. പിന്നെ ഹായ്, ഇതൊക്കെ പുതിയത് വന്നാണ്. ഇവിടെ ആദ്യം ഈ ഷോപ്പ് ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഉള്ള ഒരു സ്വീറ്റ്സിൻ്റെ ഷോപ്പാണ്. ഇവിടെ നല്ല ടേസ്റ്റുള്ള സ്വീറ്റ്സ് കിട്ടുന്ന ഒരു ഏരിയയാണ്. ഞാൻ ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ ബോറടിച്ചിരിക്കുമ്പോൾ ഇവിടെ നിന്ന് വരെ സ്വീറ്റ്സ് വാങ്ങലുണ്ട്. അത്യാവശ്യം ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റുള്ള സംഭവങ്ങളാണുള്ളത്. എല്ലാം ഇവർ തന്നെ മേക്ക് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു സംഭവമാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള സംഭവം. ഒരുപാട് വർഷമായിട്ടുള്ള 80 ഇയേഴ്സ്. ഇത് നല്ല ടേസ്റ്റുള്ള സംഭവം കേട്ടോ. ഇതിടയ്ക്ക് നമ്മൾ വാങ്ങിച്ചിട്ട് കൊണ്ടുപോകും. അതേപോലെ തന്നെ ഈ സംഭവം അടിപൊളിയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ വന്നിങ്ങനെ ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് പോകുന്ന സംഭവമാണ്. പേരെന്ന് അപ്പോൾ ഇത് വേണ്ട, അവർ തന്നാണ് കേട്ടോ ഈ സംഭവം. ഇതും അതേപോലെ തന്നെ ഫേമസ് ആണ്. അതിൻ്റെ അടിയിലുള്ള നമുക്ക് ഏതായാലും ഇത് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അടിപൊളിയാണ്, സൂപ്പറാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. ഹരീഷ് ഭായിക്ക് വേണ്ടാന്ന് തോന്നുന്നു. ഇത് 4 ജനറേഷനൊക്കെ ആയിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. ഇത്രയും വർഷത്തെ പഴക്കമുള്ളതാണ്. ഇപ്പോൾ അവരൊന്ന് റിനോവേറ്റ് ചെയ്താന്ന് തോന്നുന്നു. ഇത് വേറെ ഒരു സംഭവമാണ്. നല്ല ഇവിടുന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നുണ്ട്. നല്ല വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന അടിപൊളി സാധനം. നിങ്ങൾ ആരെങ്കിലും കേരളത്തിലുള്ള ആരെങ്കിലും ഈ ഒരു ഏരിയയിൽ ഉണ്ടെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ല കേട്ടോ. അടിപൊളി സ്വീറ്റ്സ് കിട്ടുന്ന ഒരു ഷോപ്പാണ്. കുറച്ച് സംഭവങ്ങളുള്ളൂ, ഉള്ളത് നല്ല വൃത്തിയിൽ ചെയ്യുന്ന ഷോപ്പാണ്. പിന്നെ അതുപോലെ രഞ്ജിത്തിൻ്റെ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ ഇവിടെ മഴ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു ഫംഗ്ഷന് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, വണ്ടി ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയാലോന്നുണ്ട്. അപ്പോൾ ഓക്കെ, ചെയ്യും ഹരീഷ് ബൈ. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ ഹരീഷേട്ടനോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് നേരെ ആയിട്ട് പോകുന്നതാണ് കേട്ടോ. നമ്മൾ ഈ ഫംഗ്ഷൻ്റെ ഇവിടുന്ന് ആൾ നമ്മളെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വല്ലാതെ വെയിറ്റ് ചെയ്യേണ്ടെന്നുള്ളതിൽ. പിന്നെ അതേപോലെ തന്നെ നല്ല മഴ ഇങ്ങനെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് പറഞ്ഞ് പിന്നെ ഇവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഫംഗ്ഷൻ നടക്കുന്ന പയ്യൻ്റെ വീട്. പയ്യനോടെ പുള്ളിൻ്റെ മാരേജിനാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത് കേട്ടോ. കേട്ടാ ഹായ് ഓക്കെ. അപ്പോൾ നമ്മൾ ഇവരെ എന്താ പറയുക കല്യാണത്തിന് വന്നതാണ്. വിജയ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഇവരായിരുന്നു എനിക്ക് ഭയങ്കര ഹെൽപ്പ് ചെയ്തിരുന്ന ഒരാളാണ്. പിന്നെ ഇവരെ ബ്രദറിൻ്റെ കല്യാണത്തിന് ഞാൻ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മൊത്തം എന്താ പറയുക ഡെക്കറേറ്റൊക്കെ ചെയ്ത് ഇവർ വീടാണ് കേട്ടത്, ഒരു ഫ്ലാറ്റാണ്. ഈ ഫ്ലാറ്റിലാണ് ഇന്ന് ഇവരെ എന്താ മഞ്ഞൾ കല്യാണം അങ്ങനെ എന്താ സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അത് രാവിലെ ആയിരുന്നു, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, അവിടെ പോകാനുള്ള തയ്യാറെടുപ്പിലും കാര്യത്തിലാണുള്ളത്. വേണ്ട പൂവൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സെറ്റപ്പൊക്കെയാണ് അത്. ഞാൻ ഉള്ളിൽ കയറ്റ ചെരുപ്പൂരിടണം. ഇവിടെ രാവിലെ ഒരു മഞ്ഞൾ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത് ഈ എന്താ താലി പൂജൻ്റെ സംഭവങ്ങളാണ് ഈ ഒരു കാണുന്നത്. പിന്നെ ഇവർ ഇന്ന് രാത്രിക്കേക്കുള്ളതും അതേ നാളേക്കുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്ന സംഭവമാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവർ ഓരോ മാല കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ എന്താ പറയുക, ഇവൻ്റെ ബ്രദറ്, ഇവനിക്ക് ആകെ ഒരു ബ്രദറും ഇവനും മാത്രമേ ഉള്ളൂ. പിന്നെ അച്ഛനില്ല, അമ്മയുണ്ട്. പിന്നെ അമ്മയും അച്ഛനും പിന്നെ ബ്രദറിൻ്റെ വൈഫാണ് അതുള്ളത്. അവരൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിൽ കാര്യത്തിലാണ്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ഇവർ ഇതെല്ലാം സെറ്റ് ചെയ്യാണ്. ഇത് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള കേട്ടോ, കല്യാണത്തിന് കൊണ്ടുപോകാനുള്ള ടുമോറോ അത് ഈ നാളേക്കുള്ള സംഭവത്തിലുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ കേട്ടോ. ഈ അക്കൊക്കെയാണ് ചെയ്യുന്നത്. അതിലുള്ള ഓരോ സംഭവങ്ങൾ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കി വരുമ്പോഴത്തേക്ക് ടൈം പോവും. ആയേക്കാം. പിന്നെ ബ്രദറ് ഹായ് ബ്രോ, ഇതാണ് ബ്രദർ. നേരത്തെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇവരാണ് അവരെ ഹസ്ബൻഡ്. ഇവരും വരും. ഇത് ആര്? ഇവന്റെ ഈ ഇവരെ കല്യാണത്തിന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ ഈ കുട്ടി ഇത്രയും ഇവരെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇൻസ്റ്റയിൽ ഇവന്റെ ഇതിലെല്ലാത്തിലും. ഇവരെ കസിനാണെന്ന് തോന്നുന്നു. മാമൻ. ആയി മാമ. മാമന് ഇതാരാ? ഇത് എന്താ അണ്ണ പുള്ളിയാണ് നമ്മൾ വിളിക്കാൻ വന്നിട്ടുണ്ട്. ഇവരുടെ കസിനാണ് കേട്ടോ, ബ്രദർ എന്ന് പറയും. അപ്പോൾ ഇവരെ വൈഫാണിത്. അപ്പോൾ ഇവരെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു വളരെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫംഗ്ഷനിൽ ഇവരിങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഗിഫ്റ്റായിട്ട് അതേപോലെ തന്നെ ഇവിടെ അടുത്തുള്ള ആൾക്കും ഇവിടെ വരുന്ന ആൾക്കാർക്കും ഇങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറയുമ്പോൾ this is our tradition actually. In our Kannada marriages and Telugu marriages, we'll share these bangles to each and everyone in our boundary. In the sense, for example, we'll share around 50 members. We will give these bangles. They'll wear these bangles in the morning and they'll come to the marriages. And we'll do this shastra also, haldi shastra. Haldi shastra in the sense, the turmeric one we will grind in this, and after that only they will put manjal for us. This is the grinding of turmeric. These and all, it was finished in the morning itself, early morning itself we finished this. Yeah, thank you. Yeah, this is the mehendi. Actually, our groom side, they won't put the heavy mehendi. They'll put only like simple one. And she's my mother. ഇവന്റെ അമ്മ കേട്ടോ. ഭയങ്കര സ്നേഹം, എനിക്ക് ഭയങ്കര ഇഷ്ടമായ ആളാണ്. ഞാൻ ആദ്യമായിട്ട് വന്ന കല്യാണത്തിന് ഇവരെ ഒരു കല്യാണം അറ്റൻഡ് ചെയ്യാൻ വന്നിട്ട് എന്നോട് ഭയങ്കരമായിട്ട് എന്താ പറയുക, അതാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഇവരെ അമ്മയാണ്, അച്ഛനില്ല. പിന്നെ ഈ അമ്മയുടെ എല്ലാ കാര്യങ്ങളും ഇവരെല്ലാ കാര്യങ്ങളും പഠിപ്പിക്കാനാണെന്നുണ്ട്, ഇതാക്കാനാണെന്നുണ്ട്. ഈ അമ്മൻ്റെ ഇവരിൽ ഒരു നില വെച്ചിട്ട് ഇവര് ബാങ്കിൽ വർക്ക് ചെയ്യുന്നത്, പുള്ളിൻ്റെ ബ്രദർ വർക്ക് ചെയ്യുന്നത് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നത്. അതൊക്കെ ഈ അമ്മൻ്റെ ഒരു കഴിവ് തന്നെയാണ്. ഭയങ്കര എന്താ പറയുക, ഹാർഡ് വർക്ക് ചെയ്ത ഒരാളാണ് അമ്മ. ഹായ്. അപ്പോൾ പുള്ളി ബിസിയാണ്. ഓക്കെ, താങ്ക് യു.